ക്യാമലിന്റെ മുകളിൽ കയറിയിട്ടുണ്ട്. ഇന്ത്യയിൽ നമ്മള് പോകുന്ന പോലെ തന്നെ നമ്മള് ഡ്രൈവർ സീറ്റിലേക്ക് ഇരുന്നിട്ടാണ് പോകുന്നത്. കാണുന്നില്ലേ അടിപൊളി പ്രോപ്പർട്ടി ആണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഡെസേർട്ടിനെ നടക്കി ഇങ്ങനെ ഒരു സംഭവം, നമ്മൾ ഇത്ര വലുതാണെന്ന് പ്രതീക്ഷിച്ച്, ഇത്ര ഏരിയ ഉണ്ടെന്ന് പ്രതീക്ഷിച്ചു. ജോണാണ് ഈ കുതിരയുടെ പേര് കേട്ടോ. ആദ്യമായിട്ടാണ് ഒരു കുതിരയുടെ അടുത്ത് ഇത്ര അടുത്ത് നിൽക്കുന്നത്. നമ്മളിത് ആ സ്റ്റേക്കേഷന് വേണ്ടി മരുഭൂമിയുടെ നടുക്ക് വന്ന് നിൽക്കുകയാണല്ലേ. ചുറ്റും എന്താണ്, മണല് മാത്രം, മണല് മാത്രമാണ്. ഡ്യൂൺസ് ആൻഡ് സഫാരി ആൻഡ് ക്യാമ്പിങ്ങിനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. നമ്മൾ ഇവിടെ ഇന്ന് രാത്രി ക്യാമ്പ് ചെയ്യാൻ പോവാണ്. ഞങ്ങളുടെ കൂടെ ഇതാ അരുൺചേട്ടനും ട്രിപ്പ് ഗലറിയെന്ന്. നമ്മള് എപ്പോഴും നമ്മള് സ്റ്റേക്കേഷൻ എപ്പോഴും നമ്മള് കൊളാബാണ് അല്ലേ. നമ്മളിതിനൊന്നിച്ചൊരു കൊളാബ് മുന്നേ ചെയ്തിട്ട്, അതെ, രണ്ടാമത്തെ സ്റ്റേക്കേഷൻ കൊളാബാണ്. അപ്പൊ അടിപൊളി വീഡിയോ ആണ് വരാൻ പോകുന്നത്. നമ്മൾ ഓൾമോസ്റ്റ് എത്താനായി റാസൽ കൈമ എമിറേറ്റിലാണ് കേട്ടോ. റാസൽ കൈമ എമിറേറ്റിലാണല്ലോ, റാസൽ കൈമ സിറ്റിയിലോട്ടൊന്നും എത്തണ്ട. നമ്മുടെ ഷാർജ ചെയ്യുന്ന ഏകദേശം 60 കിലോമീറ്റർ, 60 ഇല്ല 50-51 കിലോമീറ്റർ ഉള്ളത്. ദുബായ് നോക്കുന്ന സമയത്ത് ഏകദേശം 90 കിലോമീറ്ററിന്റെ അടുത്ത ഡിസ്റ്റൻസ് ഉള്ളത്. ഒരു മണിക്കൂറുകൊണ്ടൊക്കെ ഇവിടെ എത്താൻ പറ്റും സുഖമായിട്ട്. എമിറേറ്റ്സ് റോഡിൽ പോകുന്ന സമയത്ത് എക്സിറ്റ് എടുക്കേണ്ടത്. അതിന്റെ കറക്റ്റ് ലൊക്കേഷൻ ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുത്തിട്ടുണ്ട്. ആ ലൊക്കേഷൻ വെച്ച് പോയാൽ മതി. അൽവാദി ഡെസേർട്ട് എന്നാണ് ഈ ഡെസേർട്ടിന്റെ പേര് കേട്ടോ. ഇതിന്റെ തൊട്ടടുത്ത് തന്നെ റിറ്റ്സ് കാൾട്ടൺ 5-സ്റ്റാർ റിസോർട്ട് ഉണ്ട്. നമ്മൾ അങ്ങോട്ടല്ല, നമ്മൾ പോകുന്നത് ഡ്യൂൺസ് സഫാരി ആൻഡ് ക്യാമ്പിങ്ങിലേക്കാണ്. പോകുന്ന വഴിക്ക് ഇവർ കാടാക്കി കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. സംഭവം നാച്ചുറലി ആയതൊന്നല്ല ഇവിടെ. സ്പ്രിംഗ്ലറൊക്കെ കാണുന്നില്ലേ, പുല്ല് നട്ട് വളർത്തിയതാ. പക്ഷെ മരുഭൂമിയുടെ നടുക്ക് നട്ട് വളർത്തി കൊണ്ടുവരുന്നുണ്ട്. വാവ്, കിട്ടില്ല. മരുഭൂമിന്റെ നടുക്ക് കൂടി ഇല്ലതാ റോഡിലൂടെ പോകുന്നത്. അടിപൊളി കിട്ടുമല്ലേ, അടിപൊളി അടിപൊളി. നമ്മൾ ഈ പജേരോ എടുത്തിട്ടാണ് ഓഫ് റോഡ് പോകാന്നൊക്കെ വിചാരിച്ചിട്ടാണ് പജേരൊക്കെ എടുത്ത് വന്നത്. പക്ഷെ ഓഫ് റോഡ് പോകാനുള്ള ഒരു ഓപ്ഷൻ കാണുന്നില്ല അല്ലേ. വേണം, മുകളിലോട്ട് കയറേണ്ടി വരും. ഇതുവഴൊക്കെ മുകളിലോട്ട് കയറാൻ തോന്നുന്നു. ഇത് പ്ലേസ് അല്ലേ. നമ്മള് ദൂരെ നിന്ന് കാണാൻ തുടങ്ങി ഡ്യൂൺസ്. കംപ്ലീറ്റ് ലാൻഡ് ക്രൂസേഴ്സാ ഓൾമോസ്റ്റ് എല്ലാം. അടിപൊളി ആ ഡോമൊക്കെ നോക്ക അവിടെ. അതാ ആ ഡോമിലാണ് നമ്മൾ നിൽക്കാൻ പോകുന്നത്. നമ്മളെ ചെക്ക് ഇൻ ചെയ്തു, നമുക്ക് ഒരു അപ്ഗ്രേഡേഷൻ തന്നിട്ടുണ്ട്, ഫ്രീ അപ്ഗ്രേഡേഷൻ തന്നിട്ടുണ്ട്. ഡീലക്സ് ഡോം ആയിരുന്നു ബുക്ക് ചെയ്തത്, അതിന് മുകളിലോട്ടുള്ള നമ്മളെ അപ്ഗ്രേഡേഷൻ തന്നിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ അടുത്തോട്ട് പോകാൻ പോകുന്നത് ഇതാ ഓട്ടോയിലാണ് കേട്ടോ. ഓട്ടോയിൽ ഇതാ ദുബായിൽ വന്നിട്ട് ഓട്ടോയിൽ പോയില്ല എന്ന് പറയണ്ട അല്ലേ. അപ്പൊ നാം മുഹമ്മദ് മുഹമ്മദ് ഭായി ഹമയിലേക്ക് ജാറേ. ഏ ഇന്ത്യ, ഇന്ത്യയിലേക്ക്, ഇന്ത്യ കേരള, ഇന്ത്യയിൽ നമ്മൾ പോകുന്ന പോലെ തന്നെ. ഇതാ നമ്മള് ഡ്രൈവർ സീറ്റിലേക്ക് ഇരുന്നിട്ടാ പോകുന്നത്. കാണുന്നില്ലേ അടിപൊളി കിടില്ല കേട്ടോ. വാവ്, നമുക്ക് ഇന്ത്യയില് നമ്മള് സാധാരണ ആൾക്കാരുടെ വണ്ടിയാണ്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ലക്ഷ്വറി വണ്ടിയാണ് ഇത് ഇവിടെ അല്ലേ. ഇവിടെ ഓട്ടോ എന്ന് പറയുന്നത് ലക്ഷ്വറി വണ്ടിയാണ് ഇവിടുത്തെ. കാണുന്നില്ലേ ഇങ്ങനെയാണ് ഓട്ടോയിൽ നമ്മൾ പോകാൻ പോണ്. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാല് നമ്മള് മറ്റേ ബഗ്ഗിയിലൊക്കെയാണ് പോവാ. പക്ഷെ ഇവിടെ നമ്മൾ ഇന്ത്യക്ക് വേണ്ടിട്ട് നമ്മൾ ഓട്ടോ, നല്ല ബജാജ് ഓട്ടോയിൽ നമ്മള് കേറി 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 പോവാണ്. കണ്ട, അതൊക്കെ ഡോംസ് ആണ് കേട്ടോ. ആക്ച്വലി നമ്മൾ ലക്ഷ്വറി ഡോമായിരുന്നു ബുക്ക് ചെയ്തിട്ടുണ്ടായത്. ഇത് വേറൊരു ഇതാണ്, ഇത് കുറച്ചുകൂടെ കുറഞ്ഞാണ്. ഇത് ടെൻ്റാണ്, ട്രീ ടെൻ്റ് ഹൗസ് ആണ്. അങ്ങ് അവിടെ കാണുന്ന ആ അതിലാണ് നമുക്ക് അപ്ഗ്രേഡ് ചെയ്ത് തന്നിട്ടുള്ളത്. ഈ കാണുന്നതിലേക്ക് അപ്ഗ്രേഡ് ചെയ്ത് തന്നിട്ടുണ്ട്. വാവ്, ലില്ലി പോട്ട്സ് എന്നാണ് അതിൻ്റെ പേര് കേട്ടോ. ആ ലില്ലി പോട്ട്സ് പ്ലാറ്റിനം പോട്ടിലേക്കാണ് നമുക്ക് അപ്ഗ്രേഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മള് കേരളത്തിൽ എത്തി എന്നാ പറയുന്നേ. ഓക്കെ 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 സബ്മിൻ ലഗാവായ ഓക്കെ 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 താങ്ക് യു താങ്ക് യു. ചെക്കിങ് കഴിഞ്ഞ് നമ്മളെ ഓട്ടോയില് നമ്മളിവിടെ ഇറക്കി കഴിഞ്ഞ് നമ്മളിതാ നമ്മളെ പ്ലാറ്റം ബോർഡിലുള്ളിൽ കയറി ബാഗൊക്കെ ഉള്ളിൽ വെച്ച് ഇനി അന്ന് നമ്മള് റൂം കാണിച്ചു തരാം. റൂം ടൂറിലേക്ക് സ്വാഗതം.
അടിപൊളി പ്രോപ്പർട്ടിയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ഡെസേർട്ടിനെ നടക്കി ഇങ്ങനെ ഒരു സംഭവം, നമ്മൾ ഇത്ര വലുതാണ് പ്രതീക്ഷിച്ചത്, ഇത്ര ഏരിയ ഉണ്ടെന്ന് പ്രതീക്ഷിച്ചത്. ഇവിടെ ഒരുപാട് കേട്ടോ, ഇങ്ങനെ പ്ലാറ്റിനം ബോർഡ് ഒന്നും അങ്ങനെ നിറഞ്ഞു കിടക്കാം. ഇവിടെ മുഴുവനാണ് പ്ലാറ്റിനം ബോർഡ്. നമ്മൾ ആറാമത്തെ, നമ്മളിത്ര ആറല്ലേ, അഞ്ചാമത്തെ അരഞ്ഞേട്ടന് ശരണ ചേച്ചി ഉണ്ട്. നമ്മൾ ആറാമത്തെ നമ്പർ പ്ലാറ്റിനം ബോർഡിലുള്ളത് ലില്ലി ബോർഡ് എന്നൊക്കെയാണ് എഴുതി വെച്ചിട്ടുള്ളത് കേട്ടോ. വിശാലമായ അടിപൊളി ഇങ്ങനെ മുന്നിലൊക്കെ കാക്ടസ് ഒക്കെ വെച്ചിട്ടുണ്ട്, അലവേര ഒക്കെ വെച്ചിട്ടുണ്ട്. ഉള്ളിക്കറി എന്നാണ് പ്ലാറ്റിനം ബോർഡ് 6 ദ ഡൂൺസ് ക്യാമ്പിംഗ് ആൻഡ് സഫാരി. അപ്പോൾ ഇങ്ങനെ കയറി കഴിഞ്ഞാൽ ലില്ലി ബോർഡ് എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇതാ ഇതിങ്ങനെ പുറത്ത് നമുക്കിങ്ങനെ അത്യാവശ്യം ചായ കുടിച്ചിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്ഥലം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു സാധാ കീ ആണ്. ഈ കീ ഇതിൻ്റെ മുകളിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. കീയുടെ തുറന്ന് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഇതാണ് റൂം വരുന്നത്. ആക്ച്വലി മറ്റേ നമ്മൾ ബുക്ക് ചെയ്ത ഡീലക്സ് റൂമിനേക്കാളും അടിപൊളിയാണ് പ്ലാറ്റിനം ബോർഡ് എന്ന് പറയുന്നത്. ഇതിങ്ങനെ ഒരു ബോർഡാണ്, ഇങ്ങനെ റൗണ്ടിലാണ് കാണുന്നില്ലേ, ഇത്രയാണ് സംഭവം ഉള്ളത്. അത് വലിയ ഏരിയ ഒന്നുമില്ല, കാരണം ഇത്ര ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ പുറത്തുനിന്നുള്ള ആക്ടിവിറ്റിയാണ്, റൂമിൽ നിൽക്കുക എന്നുള്ളതല്ല, പുറത്ത് ആക്ടിവിറ്റി ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ കയറി കഴിഞ്ഞാൽ അടുത്ത ഭാഗത്ത് ഇങ്ങനെ ഒരു ചെറിയൊരു സ്റ്റോറേജ് ബോക്സ് വെച്ചിട്ടുണ്ട്. ആ ഇവിടെ ഇങ്ങനെ ഇതുണ്ടല്ലോ, ഇത് തുറക്കാം. റോളിംഗ് കട്ടൺ ഉണ്ട്, കട്ടൺ റോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രാത്രി നമുക്ക് മരുഭൂമിയെ കണ്ടുകൊണ്ട് ഇങ്ങനെ ബെഡിൽ കിടക്കാം. അതെ, അപ്പോൾ ഇതാണ് ബെഡ് വരുന്നത്, ഒരു കിങ് സൈസ് ബെഡ്. അത്യാവശ്യം നല്ല വലിയ വലിപ്പുള്ള ബെഡാണ്. സൈഡിലൊരു ചെറിയൊരു പെട്ടി വെച്ചിട്ടുണ്ട്. ഇത് എ സി ഉണ്ട്. ഇവിടെ ഒരു കൗച്ചുണ്ട്. ഇവിടെ ഇതാണ് നമുക്ക് അലമാരുള്ളത്. അലമാറിൻ്റെ ഉള്ളിൽ നമ്മുടെ സാധനങ്ങളൊക്കെ ഇവിടെ രണ്ട് പുതപ്പും എക്സ്ട്രാ പില്ലോ ഒക്കെ തന്നിട്ടുണ്ട്. അതുപോലെ ചായയും മറ്റൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ചായൻ്റെ നമ്മൾ ബാഗ് ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ണാടി ഇല്ല, ആ കണ്ണാടി ഇതിൻ്റെ മുകളിൽ ഉണ്ടല്ലേ, ഇതാണ് കണ്ണാടി. ഓ, ഇവിടുന്ന് പുറത്തോട്ടും കാണാം. ആഹാ, ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ മറ്റേ അൽമുഖേരെ പോയ പോലത്തെ അല്ലേ, അവിടെ ഇതുപോലെയായിരുന്നു മരുഭൂമിനെ നടക്കുന്നത് നമ്മൾ. പക്ഷെ അത് വെറൈറ്റി ആയിരുന്നു, ഇതുപോലെ ആയിരുന്നില്ല. നമ്മളൊരു ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് അത്യാവശ്യം നല്ല വലുപ്പമുള്ള സൗകര്യമുള്ള ടോയ്ലറ്റ് തന്നെയാണ്. ബാത്റൂം അമ്യൂണിറ്റീസ് എന്ന് പറയാൻ വേണ്ടിയിട്ട് കുറച്ച് ബോഡി ലോഷനും അതുപോലെ സോപ്പ് വെച്ചിട്ടുണ്ട്. ഷാമ്പൂ ഒക്കെ ഉണ്ട്. ഇതെങ്ങനെയാണ് കുളിക്കേണ്ട സ്ഥലമുള്ളത് കേട്ടോ. ഹോട്ട് വാട്ടറും കിട്ടും. ഇത് ഹോട്ട് വാട്ടർ അല്ലേ, ഹോട്ട് വാട്ടർ വേണമെങ്കിൽ ഹോട്ട് വാട്ടറും കിട്ടും. രാത്രിയാകുമ്പോൾ ഈ ലൈറ്റൊക്കെ കത്തിച്ച് നല്ല രസമായിരിക്കുമല്ലോ ഇവിടെ കാണാൻ. എന്നാലും രാത്രിയത്തെ വ്യൂവിന് വേണ്ടി അക്ഷമയോടെ കാത്തിരിക്കുകയാണ്. തൊട്ടടുത്ത് തന്നെ ഡേറ്റ്സ് കിട്ടിയിട്ടുണ്ട് അല്ലേ, ഡേറ്റ്സ് തൊട്ടടുത്ത് തന്നെ ഉണ്ട്. പറിച്ച കൈകൊണ്ട് എത്തിപ്പറിക്കാന്നാ പറഞ്ഞത്. ഓരോരോ ആഗ്രഹങ്ങളെ കൈയെത്തി പറിച്ചാ. പച്ചയാണല്ലോ, പക്ഷേ ഡോമിന്റെ സൈഡിൽ കൂടെ നടന്നു കഴിഞ്ഞാൽ ഇവിടെ എന്തുള്ളത്, അതൊരു ബാർബിക്യൂ ചെയ്യാൻ പറ്റുന്ന സംഭവം അല്ലേ. ബാർബിക്യൂ പ്ലേസ് ഒക്കെ വെച്ചിട്ടുണ്ട് അവിടെ. അവിടെ ഇതാ, അതൊരു ബാർബിക്യൂ പ്ലേസ് ആണ് കേട്ടോ. അത് ഇങ്ങനെ ഒരു ബൗണ്ടറി കെട്ടി വെച്ചിട്ടുണ്ട്. ആ ബൗണ്ടറിൻ്റെ ഉള്ളിലായിരിക്കും നമ്മുടെ ഏരിയ വരുന്നത്. ഈ ഒരു ഡ്യൂൺസ് ക്യാമ്പിംഗ് ആൻഡ് സഫാരിയുടെ ഏരിയ വരുന്നതായിരിക്കും. ഇതാണ് അവരുടെ റൂം. അവരെന്ത് കടന്ന് ഉറങ്ങിയോ, മുട്ടി വിളിച്ചാലാ, മുട്ടുവിൻ വാതിൽ തുറക്കപ്പെടും. ആ, പോയി വിളിച്ചു നോക്കാം അവരെ. ഹലോ, എന്താ ഞങ്ങൾ ചേച്ചി നിങ്ങൾ കടന്നുറങ്ങിയിരുന്നു അതിൻ്റെ ഇടയിൽ, അയൽക്കാരെ കാണാൻ വന്നാ, എന്തൊക്കെ ഉണ്ട് സുഖല്ലേ. നമ്മൾ നമ്മുടെ ആക്ടിവിറ്റീസിന് വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. സാൻഡ് ബോർഡിംഗ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ 5:30 എത്താൻ പറഞ്ഞിട്ട് നമ്മളൊരു 4:45 തന്നെ ഇറങ്ങി. സാൻഡ് ബോർഡിംഗ് പിന്നെന്താ പറഞ്ഞ, ക്യാമൽ റൈഡിംഗ് അല്ലേ, ചെറിയ ക്യാമൽ റൈഡിംഗ് ഉണ്ട്. 50-30 മിനിറ്റ്സ് എന്നൊക്കെ പറഞ്ഞ എക്സ്ട്രാ ക്യാമൽ റൈഡിംഗ് നമുക്ക് ചെയ്യാൻ പറ്റും. അതിനൊക്കെ എക്സ്ട്രാ ചാർജസ് ആണ്. അപ്പോൾ പ്ലാറ്റിനം ബോർഡാണ് നമ്മൾ നിൽക്കുന്ന. ആ പ്ലാറ്റിനം ബോർഡാണ് അത്. ഇത് ടെൻ്റാണ്, ആണെന്നില്ലേ, മുകളിലോട്ടൊക്കെ കയറി പോയി ടെൻറ്റിലൊക്കെ നിൽക്കാം. അത് എക്സിക്യൂട്ടീവ് ബോർഡാണ്. ആ കാണാൻ കാണാൻ നല്ല രസമുണ്ടല്ലോ, കാണാൻ പുറത്തു നിന്ന്. പക്ഷേ അതിനേക്കാളും കുറച്ചൊരു സ്പേഷ്യസ് ആണ് നമ്മൾ നിൽക്കുന്നത്. അതിനേക്കാളും വലുതാണ് അവിടെ നിൽക്കുന്ന ചെറിയൊരു വില്ല പോലുള്ള സംഭവങ്ങൾ അവിടെയുണ്ട്. ഈ നിൽക്കുന്ന ടെൻറ്റിനൊക്കെ വെച്ചാൽ ബാത്റൂം കോമൺ ആണ്, കുളിക്കേണ്ട സ്ഥലം കോമൺ ആണ്, ടോയ്ലറ്റ് അതിൻ്റെ ഉള്ളിൽ കാണും, പക്ഷേ ബാത്റൂം കോമൺ ആണ്. ഇതാണ് അതിൻ്റെ ബാത്റൂം വരുന്നത്. ഇതിനൊക്കെ സെപ്പറേറ്റ് ഉണ്ട്. ഈ ബോർഡിനായാലും ഈ ഒരു ഡോമിനായാലും സെപ്പറേറ്റ് തന്നെ ഇത് കിട്ടും. പക്ഷേ ഇതിൻ്റെ താഴെ നോക്ക്, മജ്ലിസ് പോലെയൊക്കെ വെച്ചിട്ട് നോക്ക്, ഈ ടെൻറ്റിൻ്റെ താഴെ കൊള്ളാല്ലേ, ഊഞ്ഞാലൊക്കെ ഉണ്ടടേ, ഹാമോക്ക്. എന്തോന്നറിയ എവിടെയൊക്കെ ഓടുന്നു, ഹാമോക്കടേ, ഹാമോക്ക്, ഹാമോക്ക്. ഇത് നിങ്ങളുടെ അല്ല, ഇത് ഇത് ഇവർ ഇതിനുള്ളതാ. അങ്ങനെയൊന്നുമില്ല, ചന്തിയും കുത്തി വീഴോ, സ്വന്തമായിട്ടങ്ങ് ചെയ്താൽ മതി, ഞാൻ വരുന്നൊന്നുമില്ല. കൂഴി മുഖത്തായി, കണ്ടുപോയോ, അടിപൊളി. അമ്മേ, നാട്ടിട്ടെ വായോണ്ടല്ല, ആട്ടം പറഞ്ഞു ഞാൻ ആട്ടി. ഇവിടെ ആക്ച്വലി എന്ന് വെച്ചാൽ ഒരു ക്യാമ്പാണ്. നമ്മൾ ഡെസേർട്ട് സഫാരിക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ നിൽക്കുന്ന ഒരു സ്ഥലമുണ്ടല്ലോ. ഡെസേർട്ട് സഫാരിക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ബെല്ലി ഡാൻസും അതുപോലെ ഫുഡൊക്കെ കഴിച്ച് സഫാരിക്ക് ചെയ്യുന്ന വന്നിട്ട് ബെല്ലി ഡാൻസും ഫയർ ഡാൻസൊക്കെ ചെയ്യുന്ന
ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് ഇരുന്ന് നമ്മൾ ചെയ്യുന്ന ഒരു സംഭവമുണ്ട്. അങ്ങനെ ഒരു ഒരു ആക്ടിവിറ്റി ഉണ്ട്. അതിന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഡെസേർട്ട് സഫാരി പോയ വീഡിയോ നമ്മുടെ ചാനലുണ്ട്. അതിന്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ലൈക്ക് ബട്ടൺ താഴെ. അല്ലെങ്കിൽ നിങ്ങൾ ഈ ക്യു ആർ കോഡ് ടിവിയിൽ കാണുന്നവരാണെങ്കിൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ മതി, അത് സ്കാൻ ചെയ്തതും കിട്ടും. അപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് രാത്രിയുടെ ഫുഡൊക്കെ ഇവിടെയാണ്, രാവിലത്തെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെയാണ് നമുക്ക്. ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ നിങ്ങൾക്ക്. ഡെസേർട്ട് സഫാരി, അതുപോലെ സാൻഡ് ബോർഡിങ്, ക്യാമൽ സഫാരി, അതുപോലെ ആ കുതിരയെ കാണുന്നില്ലേ, കുതിരേൻ്റെ സഫാരി, ഹോഴ്സ് റൈഡ്, അതുപോലെ പിന്നെ വേറെ എന്താ ഉള്ളത്, ബഗ്ഗി റൈഡ് ഉണ്ട്, ക്വാഡ് ബൈക്ക് ഉണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പലതും ഇവിടെ എക്സ്ട്രാ ആണ്, എക്സ്ട്രാ നിങ്ങൾ കൊടുത്ത് ചെയ്യാൻ പറ്റും. നമ്മുടെ ആ ഒരു പാക്കേജിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാമൽ സഫാരിയും അതുപോലെ സാൻഡ് ബോർഡിങ്ങും അതിൽ വരുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഹെന്ന പെയിന്റിംഗ് ഉണ്ട്. നമ്മൾ രാത്രി ഇവിടെ ഞാൻ പറഞ്ഞില്ല, ഇവിടെ രാത്രി ഫയറൊക്കെ വെച്ച് ബെലി ഡാൻസ് ഒക്കെ ചെയ്യുന്ന സമയത്ത്, പെർഫോമൻസ് ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് അവിടെ നിങ്ങൾക്ക് ഹെന്ന പെയിന്റിംഗ് ചെയ്യാൻ പറ്റും. ഹെന്ന പെയിന്റിംഗ് ഇതിന് വെച്ച് ഫ്രീ ആണ്, ചെറിയ ഇത് ഫ്രീ ആണ്, വലുത് വേണം, അതിന് എക്സ്ട്രാ ചാർജസ് കൊടുത്താൽ മതി. അപ്പൊ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഉള്ളോട്ട് കയറിയിരുന്നു. ഹോട്ടലിൽ കൊണ്ടുപോയി നമ്മളെ ചേട്ടൻ അവിടെ ഇരിക്കുന്നത്. ഹലോ, ബൈ ബൈ. അപ്പൊ നമ്മൾ ഉള്ളോട്ട് കയറിയിട്ട് ഇങ്ങനെയാണ് നമ്മുടെ ഫെസിലിറ്റി വരുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നേരെ കയറി കഴിഞ്ഞാൽ ഇത് കാണുന്നൊക്കെ ഡോമാണ്, കണ്ടല്ലേ, എക്സിക്യൂട്ടീവ് ഡോംസ് ആണ്. അങ്ങ് അവിടെ നമ്മൾ നിൽക്കുന്ന സ്ഥലമുണ്ട്. വേറെ അവിടെ നേരെ അങ്ങോട്ട് പോയിട്ട് റൈറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ ആക്ടിവിറ്റി ഏരിയ ആണ്. അവിടെയാണ് വൈകുന്നേരങ്ങളിൽ പരിപാടികളൊക്കെ നടക്കുന്നത്. ഇവിടെ കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ ചെറിയൊരു ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്. ഈ കാണുന്നത് അത് മോസ്ക് ആണ് കേട്ടോ. കയറി അവിടെ റൈറ്റ് സൈഡിൽ മോസ്ക് ഉണ്ട്. റിസപ്ഷൻ ഏരിയ. അപ്പോൾ നമ്മളെ കൂടെ ഡ്യൂൺസ് ക്യാമ്പിംഗ് ആൻഡ് സഫാരിൻ്റെ മാനേജർ മിസ്റ്റർ ഫെമിൻ ഉണ്ട്. നമ്മളിത് എത്ര വർഷമായി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തു? ഇവിടെ നമ്മളൊരു 2019 സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, മാർച്ച് ആയപ്പോൾ കോവിഡ് സ്ട്രക്കായി. ആ, അങ്ങനെ നമ്മളൊരു ഓൾമോസ്റ്റ് 5 മന്ത്സ് ഷട്ട് ഡൗൺ ചെയ്തു. വീണ്ടും ജൂലൈ സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ ഓക്കെ. ആ സമയത്ത് വെക്കേഷൻസ് ഇല്ല ആൾക്കാർക്ക്, അവർ സ്റ്റേക്കേഷൻസ് ഓപ്റ്റ് ചെയ്തു. ഓക്കെ ഓക്കെ. അപ്പോൾ അങ്ങനെ നമുക്കിത് ബെനിഫിറ്റ് ആയി. അപ്പോൾ ആൾക്കാർക്ക് നമുക്ക് കൂടുതൽ കുറേ ടൈപ്പ് റൂംസ്, ഒരു 5 കാറ്റഗറി റൂംസാണ് ഉള്ളത്. ഓക്കെ. നമുക്ക് ബേസിക് റൂം എന്ന് പറഞ്ഞ ട്രീ ഹൗസ്. ഓക്കെ. പിന്നെ ഡോംസ് ഉണ്ട്, ഡോംസിൽ തന്നെ പ്രീമിയം ഡോംസും ഉണ്ട്, ഡിലക്സ് ഡോംസും ഉണ്ട്. പിന്നെ ഉള്ളത് പ്ലാറ്റിനം ബോർഡ്സ് ഉണ്ട്, ഹെറിറ്റേജ് ഹട്ട്സ്. ഓക്കെ. അപ്പോൾ ഒരു 650 റേഞ്ച് ഇന്ന് 2000 വരെ ഉള്ള റൂംസ് ആണ്. ഓക്കെ ഓക്കെ. പ്ലാറ്റിനം എന്ന് പറഞ്ഞാൽ അത് മറ്റേ ഹെറിറ്റേജ് എന്ന് പറഞ്ഞാൽ ആ സൈഡിൽ കാണുന്നത്, നേരെ ഓപ്പോസിറ്റ് കാണുന്നത്, അത് 1 BHK അങ്ങനെ എന്തെങ്കിലും? അതല്ല, എല്ലാം സിംഗിൾ റൂംസ്. സിംഗിൾ റൂംസ്, സിംഗിൾ റൂംസ്. ഒരു ഇന്റീരിയറിന്റെ ഡിഫറൻസും പിന്നെ സൈസിന്റെ ഡിഫറൻസേ ഉള്ളൂ. പിന്നെ വേറെ എന്തൊക്കെ ആക്ടിവിറ്റീസ് ഉണ്ട് ഇവിടെ? ഇവിടെ നമ്മൾ ക്യാമ്പിംഗ് ഒക്കെ ഉണ്ടല്ലോ. നമ്മൾ റൂം ബുക്ക് ചെയ്യുമ്പോൾ ഏത് റൂം എടുത്തു കഴിഞ്ഞാൽ, ഇപ്പൊ ഈവൻ ബേസിക് റൂം ആയാലും ഹയർ കാറ്റഗറി ആയാലും നമുക്ക് ക്യാമൽ റൈഡ്, പിന്നെ സാൻഡ് ബോർഡിങ്, ഹെന്ന പെയിന്റിംഗ് അത് ഇൻക്ലൂഡഡ് ആണ്. ഓക്കെ. ഈവനിങ് ഷോസ് ഉണ്ടാവും, 3 ഷോസ് ഉണ്ടാവും, തനൂറ ഷോ, ഫയർ ഷോ, ബെല്ലി ഡാൻസ്, ഇത് 3 ഇൻക്ലൂഡഡ് ആണ്. ഓക്കെ. പിന്നെ അൺലിമിറ്റഡ് സോഫ്റ്റ് ഡ്രിങ്ക്സ്, വാട്ടർ, ടീ, കോഫി, ഡിന്നറും നെക്സ്റ്റ് ഡേ ബ്രേക്ക്ഫാസ്റ്റ്. ഓക്കെ. പിന്നെ ഓപ്ഷണലി വേണമെങ്കിൽ ഹോഴ്സ് റൈഡ്, കോട്ട് ബൈക്ക്, ബഗ്ഗി റൈഡ്സ്, അതെല്ലാം എക്സ്ട്രാ കോസ്റ്റ്. ഓക്കെ. നിങ്ങൾ ഡെസേർട്ട് സഫാരി ഇവിടെ ചെയ്യുന്ന? സഫാരി ഉണ്ട്, നമുക്ക് നമ്മുടെ ഓൺ വെഹിക്കിൾസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരു എക്സ്പീരിയൻസ് ഡ്രൈവേഴ്സ് ആണ് എല്ലാവരും. ഓക്കെ. ഇവിടെ വന്നിട്ട് വന്നിട്ട് ഓപ്ഷണലി ബുക്ക് ചെയ്യാം. ഓപ്ഷണൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആക്ച്വലി മലയാളി മാനേജ്മെന്റ് ആണ് നമ്മുടെ, മലയാളി മാനേജ്മെന്റ് നടത്തുന്ന ഒരു കോട്ടയംകാരാണ്. കോട്ടയംകാര് അവർ ജിമിൻ ജോസഫ് എന്നും ഷാബു കോര, അവർ രണ്ടുപേരും. അതെ, രണ്ടുപേരും നടത്തുന്നതാണ്. അടിപൊളി ഒരു ഫെസിലിറ്റി ആണ്. ആക്ച്വലി എന്ന് പറഞ്ഞാൽ ദുബായിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, അതാണ് നമ്മുടെ ആൾക്കാർ നടത്തും കൂടെയാണ്. അപ്പൊ എല്ലാരും വന്നിട്ട് അല്ലേ, എനിക്ക് തോന്നുന്നു നല്ല പോപ്പുലർ ആയിട്ടുള്ളതാണ്, നമ്മുടെ കാണുന്ന സമയം നല്ല റേറ്റിംഗ് ഉള്ള ഒരു ഇതാണ്. അത്യാവശ്യം നല്ല റിവ്യൂ വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും താങ്ക് യു സോ മച്ച്. അപ്പൊ സാൻഡ് ബോർഡിങ് ചെയ്യാൻ വേണ്ടി നമ്മൾ പോവാണ്. ഇതാ ഇതിന്റെ മുകളിലൂടെ സാൻഡ് ബോർഡിങ് കയറുന്നുണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ സാൻഡ് ബോർഡിങ് ചെയ്യേണ്ട ബോർഡ് അവിടെ വെച്ചിട്ടുണ്ടാവും. അവിടെ നിന്ന് നമ്മൾ എടുത്തിട്ട് നേരെ കയറിക്കോളാം, ഇറങ്ങി വന്നോളാം. അതാണ് കുറെ ആൾക്കാർ അവിടെ മുകളിൽ ഓൾറെഡി ചെയ്യുന്നുണ്ട്. നോക്കി പഠിച്ചോ എങ്ങനെയാണെന്ന്, എങ്ങനെയാണ് അവിടെ നിന്നിട്ട്. ഇതിനാണ് മറ്റേ റീലുണ്ട് പ്രസാട്ട പഠിച്ചോനേ നിങ്ങള് കാത്തോളി. ക്യാമൽ റൈഡും ഉണ്ട്, ചെറിയൊരു ക്യാമൽ റൈഡ് നിങ്ങൾക്ക് നമ്മുടെ പാക്കേജ് ഒന്നിച്ച് ഇവിടുന്ന് താമസിക്കുന്നവർക്കൊക്കെ കിട്ടുന്നതാണ്. സെൽഫ് ഫോട്ടോഗ്രാഫർ ഓഫ് ഇന്ത്യ നിശ്ചൽ എടുത്തു കൊടുക്കുന്നുണ്ട് അവിടെ. എന്തൊരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ക്യാമറമാൻ ആണെന്ന് നോക്കണം. ഷോ എന്റെ പൊന്നെ ഇതിനെങ്ങനെ മറ്റേ പേര്? ക്യാമലിന്റെ മുകളിൽ കയറിയിട്ടുണ്ട്. ഒട്ടകമേ അല്ല ഒട്ടക. ഇങ്ങനെ പോകുന്നത് വലിയ സുഖമുള്ള പരിപാടി ഒന്നും ഇല്ലാട്ടോ. എന്തോ ഒരു വശവശക്കൊണ്ട്. അപ്പൊ ഇങ്ങനെയായിരുന്നു പണ്ട് ബെദുവൻസ് ഇതിൽ കൂടെ പോയത്. അതാണ് നമ്മൾ അനുഭവിക്കുന്നത്. ഇതാണല്ലേ, ഇങ്ങനെയാണ് അടിപൊളി. അന്ന് ലാസ്റ്റ് ടൈം കേറിയ കാട്ടിയും കുറച്ച് പൊക്കമുണ്ട് ഇതിന്. നല്ല പൊക്കമുണ്ട് ഇത്. പിന്നെ ഇതിന്റെ ക്യാമറ പുറത്തേന്ന് വെച്ചാൽ ഉണ്ടല്ലോ, ഒരറ്റി ഇരുത്താണ്. കേറുമ്പോ പ്രശ്നമില്ല, പക്ഷെ ഇരിക്കുന്ന സമയത്ത് ഒരറ്റി ഇരുത്താണ്. നടു കേറി ഇങ്ങനെ പടപടായി ഇരിക്കുന്നു. അതെ, അങ്ങ് ഇടിക്കും. ഒന്ന് ശ്രദ്ധിച്ചിരിക്കണം, അത്രേ ഉള്ളൂ.
പക്ഷെ ഇരിക്കാൻ കൊള്ളാം കേട്ടോ, നല്ല സീറ്റ് ഒക്കെയാണ്, കൊള്ളാം, നല്ല ആരോഗ്യമുള്ള ക്യാമലാണ്. അറബി പറയണം, ഇങ്ങനെയാണ് പോകുന്നത്, ഇങ്ങനെ ഒരു റൗണ്ട് കറങ്ങിയിട്ട് ഇങ്ങനെ വരാം, നല്ല രസം കേട്ടോ. ഇങ്ങനെയാണ് നിങ്ങൾക്ക് സാൻഡ് ബോർഡ് ചെയ്യേണ്ടത് കേട്ടോ. ഹലോ, ഹായ്, ഇങ്ങനെയാണ് സാൻഡ് ബോർഡ് ചെയ്യണം, അവിടെ നിന്ന് ഇങ്ങനെ വരണം. ഇനി നെക്സ്റ്റ് നമുക്ക് ചെയ്യാനുള്ളതാ, റീലെടുത്ത് തരണോ? റീലും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് നമ്മളെ സോഷ്യൽസ് ഫോളോ ചെയ്താൽ മതി കേട്ടോ. വേൾഡ് റൗണ്ടേഴ്സ് എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, ട്വിറ്ററിലുണ്ട്, ഫേസ്ബുക്കിലുണ്ട്, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഫോളോ ചെയ്യാം. നമ്മൾ ഇതൊക്കെ കണ്ടിടണം, നിങ്ങൾ ടിവിയിലൊക്കെ കാണുന്ന വെച്ചാൽ നിങ്ങൾ കമന്റ് ഇടണം കേട്ടോ, നിങ്ങൾ മൊബൈൽ എടുത്ത് കമന്റ് ഇടണം. നമ്മൾ ക്യു ആർ കോഡ് കൊടുത്തിട്ട് അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ ചാനലോട് പോകാൻ പറ്റും. അത് വെച്ച് നിങ്ങൾക്ക് മൊബൈൽ എടുത്തിട്ട് ഒന്ന് കമന്റ് ഇടണേ, എങ്ങനെയുണ്ടെന്നുള്ള കാര്യം. ലീൻ ബാക്ക് ആണ് കേട്ടോ, നടു നടു എന്നെ കൊണ്ട് പോരുത്. അയ്യോ, ഇത് കുറച്ച് സമാധാനപരമാണെന്നല്ലോ അല്ലേ, അടിപൊളി. താങ്ക് യു, താങ്ക് യു. രാജസ്ഥാനിലെ ചേട്ടനായിരുന്നു കേട്ടോ നമുക്ക് ചെയ്തു തന്നെ, അടിപൊളി സോഫ്റ്റ് ലാൻഡിങ് ആയിരുന്നു, കുഴപ്പമില്ല. പരൻ ചേട്ടൻ ഇപ്പൊ ഇതാ ഒരു റൗണ്ട് കറങ്ങാൻ പോവുകയാണ്. ആനപ്പുറത്ത് കയറി ഇതിനേക്കാളും സുഖം തോന്നുന്നല്ലേ, ഒരു ടഫാണ്. ആ, ഇത് കുറച്ചുകൂടെ സുഖമാണല്ലേ, ഇരിക്കാനേ കൊള്ളാം. ഇതാണ് സാൻഡ് ബോർഡിങ്ങിന്റെ ബോർഡ് കേട്ടോ, ഇത് എങ്ങനെ ചെയ്യേണ്ടതൊന്നും ഇല്ല, ഐഡിയ ഇല്ല, എന്തായാലും നമുക്ക് അത് എടുത്തിട്ട് അതിന്റെ മോളോട് കേറണം. അത് അങ്ങ് കേറണം തോന്നുന്നു, കേറിയിട്ട് അതിന്റെ മോളിൽ നിന്ന് ഇറങ്ങണം. ഇത് ചെയ്യാൻ വല്ല അറിയാ, പേടിക്കണ്ട, മണലാണ്, ഒന്നും സംഭവിച്ചാലും ഒന്നും പറ്റൂല. അതല്ല പ്രസാട്ട, ആ കുന്ന്, ആ കുന്ന് തോണ്ടേ നമ്മളെത്തില്ലേ. നിങ്ങളൊരു കാര്യം ചെയ്യ, ആ ബോർഡ് അവിടെ വെച്ചിട്ട് നിരങ്ങി. ചേച്ചി മാറിയെന്ന ചേച്ചി, പെട്ട് അമൃതാക്കെ സാഹസത്തിന് മുതിർന്ന് പോകുന്നുണ്ട്, ഏത് ലെവൽ വരെ എത്തും നമുക്ക് കാത്തിരുന്ന് കാണാം. ആ ചെരുപ്പൊക്കെ ഉരുപിടിച്ച് ഫുൾ ഡിറ്റർമിനേഷനിലാണ് ചാടി കയറുന്നത്. ആ ഓട്ടോ അല്ലേ, ആ ഓട്ടോ അതുവരെ, ആവേശം അതുവരെ ഉണ്ടാവുള്ളൂ, കഴിഞ്ഞ് ഏകദേശം തീരുമാനമായി, ഏകദേശം ഒരു തീരുമാനമായിരിക്കുകയാണ്. ഇവിടെ പ്രേക്ഷകർ വളരെ അക്ഷമരായ വെയിറ്റ് ചെയ്യണം. അമൃത ഇത് സ്റ്റാൻഡ് ബോർഡ് ചെയ്ത് വരുമോ അല്ല ഉരുണ്ട് വരണ്ട് വീണ് വരുമോ എന്ന് നോക്കിക്കൊണ്ട് ഇവിടെ ആൾക്കാർ തടിച്ചു കൂടിയിരിക്കുകയാണ്. രണ്ടും ഒന്ന് മൂന്ന് ആൾക്കാരുണ്ട് കാണാൻ വേണ്ടിട്ട്. ആ, ഇവിടെ പറ്റുന്നൊക്കെ ചോദിച്ചേട്ടാ തോന്നും, തകർത്തൊന്ന് കുറച്ച് മുകളിൽ നിന്നൊക്കെ ഇല്ലെങ്കിൽ അതിങ്ങ് വരും, അത് കുറച്ച് മുകളോട്ട് വെക്ക് ആദ്യം. ആ പോരട്ടെ പോരട്ടെ, ആ ഒന്നുകൂടെ, ശേ ആവേശം കൂടിക്കോണ്ട, ഇല്ലെങ്കിൽ ഇല്ലേ കറക്റ്റ് വന്നേരെ. ഇനി ഇനി കാര്യമില്ല, ഇനി കയറിയെന്ന് ശേ എത്തിയതായിരുന്നു. എന്നാലും നമ്മളെക്കാളും കൂടുതൽ എത്തിച്ചിരിക്കുകയാണ്. അതെ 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 അതെ, ഏറ്റവും നല്ല മെത്തേഡ് ഇതാണ്, നമ്മൾ തെളിയിച്ചിരിക്കുകയാണ്. സാൻഡ് ബോർഡ് ചെയ്യാൻ വേണ്ടി ഇതാണ് ഏറ്റവും ബെസ്റ്റ് മെത്തേഡ്, കുത്തി കുത്തി തുഴഞ്ഞു തുഴഞ്ഞു വരിക. കലോരൊക്കെ വേണമില്ലേ, അങ്ങ് വരെ പോണ്ടല്ലേ, വെള്ളം ഇങ്ങോട്ട് വരട്ടെ,
അതല്ലേ ഹീറോയിസം. ഇപ്പൊ രാത്രി അൺലിമിറ്റഡ് സോഫ്റ്റ് ഡ്രിങ്ക്സും ടീയും കോഫി ഒക്കെ ഉണ്ട്, അതുപോലെ ഫുഡും ഉണ്ട്. നമ്മൾ സോണയും വാങ്ങിച്ചിട്ട് അവിടുന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ആൽക്കോളിക് ഡ്രിങ്ക്സ് അവിടെ നിന്ന് കിട്ടും, അത് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. അത് എക്സ്ട്രാ ക്യാഷ് ആണ്. ആ ഇവിടെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ. വൈകുന്നേരത്തെ ബാർബിക്യൂ ഡിന്നറും അതുപോലെ ഷോ ഒക്കെ വേണ്ടി ഇവിടെ എല്ലാവരും കൂടെ സെറ്റായി ഇരിക്കുന്നുണ്ട്. ചുറ്റും ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇതാ ഇവിടെ നിന്നാണ് ഷോ നടക്കാൻ പോകുന്നത്. നമുക്ക് വെല്ലി ഡാൻസ്, ഫയർ ഡാൻസ്, അതുപോലെ ഡിന്നർ, ബാർബിക്യൂ ഡിന്നർ ഒക്കെ ഇവിടെ നിന്ന് നടക്കുന്നത്. അവിടെ നമ്മളെ സീറ്റ് അവിടെ റിസർവ് ചെയ്ത് അവിടെ ഇരിക്കുന്നുണ്ട്. നമ്മൾ ഇതാ ശീശയുണ്ട്, വേണമെങ്കിൽ ശീശ ഇവിടെ നിന്ന് വാങ്ങിക്കാൻ പറ്റും. ശീശയുടെ ഫ്ലേവറിനനുസരിച്ചിട്ട് ചാർജാണ്, 100 dirham ചാർജുണ്ട്. അതുപോലെ അവിടെയാണ് ബാർ വരുന്നത്. അവിടെ നിങ്ങൾക്ക് ബാറിലെ ആൽക്കോഹോളിക് ഡ്രിങ്ക്സ് ഒക്കെ എക്സ്ട്രാ ആണ്, ബാക്കി സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടും. പിന്നെയുള്ളത് ഇവിടെ ഇങ്ങനെ ചെറിയൊരു മാർക്കറ്റ് പോലെയൊക്കെ വെച്ചിട്ടുണ്ട്, കണ്ടല്ലേ അടിപൊളി. ബുർജ് ഖലീഫയുടെ ഒക്കെ രൂപങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്, ഇതൊക്കെ നിങ്ങൾക്ക് വന്ന് വാങ്ങിക്കാൻ പറ്റും. ഒരുപാട് യൂറോപ്യൻസ് ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്, ടൂറിസ്റ്റുകളാണ് മെയിനായിട്ട്. ടൂറിസ്റ്റുകൾ നമുക്ക് ഇവിടെ വന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അറബിക് ഡ്രസ്സുകൾ, അറബികളുടെ തലയിൽ കിട്ടുന്ന സാധനങ്ങൾ അതൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. സ്നാക്സ് ഇവിടെ സ്റ്റാർട്ടായി. അവിടെ ഹെന്ന ചെയ്ത് കൊടുക്കണം, നമുക്കൊരു ഹെന്ന ഇവിടെ ചെറിയൊരു ഹെന്ന ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും, ബാക്കി വലുതിന് നിങ്ങൾക്ക് എക്സ്ട്രാ ചാർജ് കൊടുക്കും. അവിടെ ഹെന്ന വരച്ച് കൊടുക്കണം, അങ്ങനെ ചെയ്ത് കൊടുക്കും. ഇവിടെ നിങ്ങൾക്ക് കോഫി ഇവിടെ നിന്ന് എടുക്കാൻ പറ്റും, അതുപോലെ സ്നാക്സ് ഇവിടെ ഓൾറെഡി ക്യൂ ആയി. വെജിറ്റബിൾ റോള്, സമൂസ, കോഫിക്കുള്ള സ്നാക്സ് ആണ് കേട്ടോ. വെജിറ്റബിൾ റോള്, സമൂസ, അതുപോലെ അതെന്താണ്, ചിക്കൻ നഗറ്റ്സ്, ഫ്രഞ്ച് ഫ്രൈസ്, സമൂസ, വെജ് സ്പ്രിംഗ് റോളൊക്കെ ഉണ്ട്. സെൻറ്ററിൽ വെച്ചിട്ടാണ് എല്ലാ പരിപാടികളും ഉണ്ടാവുക. അവിടെ നിന്ന് നമുക്ക് ബെല്ലി ഡാൻസൊക്കെ കണ്ട് ഫുഡൊക്കെ കഴിച്ച് സ്നാക്സൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കാം. അതാണ് ഇവിടുത്തെ പരിപാടി. ഏകദേശം എല്ലാ ക്യാമ്പുകളിലും അത് തന്നെയാണ് ഉള്ളത്. പക്ഷേ ഇവിടെ കുറച്ചുകൂടെ എന്താ പറയുക, കുറച്ചുകൂടെ നീറ്റാണ്, നല്ലൊരു നല്ല ഫെസിലിറ്റി കേട്ടോ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ഫെസിലിറ്റി. അതുപോലെ എല്ലാ സംഭവവും നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ കണ്ടത്. എങ്ങനെയുണ്ട് സ്നാക്സ്? കൊള്ളാമോ? നല്ലതാണല്ലേ. നല്ല സമൂസ, സ്പ്രിംഗ് റോള്, ഫ്രഞ്ച് ഫ്രൈസ്, ഒരു ചിക്കൻ നഗറ്റ്സും ഉണ്ടല്ലേ. നമ്മുടെ പരിപാടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇവിടെ പാട്ടൊക്കെ വെച്ച് ചെറിയ അറബിക് സോങ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. പാട്ട് പാടുന്നുണ്ടെങ്കിലും ഇല്ല വെച്ചതാ. ആദ്യം തന്നെ ഈശ്വര പ്രാർത്ഥന തുടങ്ങണം. അപ്പൊ ഇതാ ഇവിടെ നമുക്ക് ഫ്രീ ഉള്ള ഹെന്ന നമ്മൾ ചെയ്യുന്നുണ്ട്, കാണുന്നില്ലേ. ഇതാണ് ഹെന്ന ഫ്രീ ഉള്ള ഈ സാധനം, ഈ സാധനം. ബാക്കിയൊക്കെ അത് പെയ്ഡ് ആണ്. ഈ കാണുന്നതാണ് ഫ്രീ ഉള്ളത്. അപ്പൊ നമുക്ക് അടിപൊളിയായിട്ട് ആർട്ടിസ്റ്റ് അടിപൊളിയായിട്ട് വരച്ചു തരുന്നുണ്ട് അല്ലേ. എഴുതിയൊരു സംഭവമുണ്ട്, അവിടത്തേക്ക് പോകണം. കത്തിക്കാൻ പോവാണ്. അപ്പം നമ്മളെ ഫുഡ് റെഡിയാണ്. ബാർബിക്യൂ ഡിന്നർ, സാലഡ് തുടങ്ങിക്കഴിഞ്ഞാൽ തബൂല, വൈറ്റ് കാബേജ് സാലഡ്, ഗ്രീൻ സാലഡ് ഒക്കെ ഉണ്ട്. നമ്മൾ റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ ഒരുപാട് വെജ് ഓപ്ഷൻസ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഡേ ഒരുപാട് വെജ് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ, മുഴുവൻ വെജാണ്. ഒരുപാട് വെജ് ഓപ്ഷൻസ് ഉണ്ട്, നല്ല അടിപൊളി വെജ് ഓപ്ഷൻസ് ഒക്കെ ഒരുപാട് വെച്ചിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി വെജ് പുലാവ് കുറേ ഇത് അത് കംപ്ലീറ്റ് വെച്ചാ. പോരും പോരും, നമ്മുടെ ടൈം, നമ്മുടെ സ്ഥലം. Thank you.
ഡാൻസ് ഒക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് റൂം പോയി കുളിച്ചു കഴിഞ്ഞ് വീണ്ടും ഇറങ്ങിയിട്ടുള്ള അല്ലേ. രാത്രി മരുഭൂമിന്റെ നടുക്ക് മൊട്ടക്കുന്നിൽ കയറി അവിടെ എന്തൊക്കെ ഉണ്ടെന്നും പറഞ്ഞ് അങ്ങോട്ട് കേറ്റുന്നുണ്ടാ. നല്ല അടിപൊളി ചന്ദ്രൻ പ്രകാശിച്ച് നിൽക്കുന്നുണ്ട്. അതുപോലെ അവിടെ കണ്ടല്ലേ ആ ലൈറ്റ്, ഇതൊക്കെ ആയിട്ട് അടിപൊളി ഫ്രെയിം കേട്ടോ. നല്ല ക്യാമറ ഒക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു ഫോട്ടോ എടുക്കായിരുന്നു. അവിടെ രാത്രി ഇതാ ഇതിന്റെ കുന്നിന്റെ പുറത്താണ് കാണുന്നില്ലേ, അടിപൊളി കേട്ടോ. അവിടെ ഇങ്ങനെ നിൽക്കാൻ നല്ല രസമായിരിക്കും. രാത്രിയുള്ള ട്രിപ്പൊക്കെ കഴിഞ്ഞ് ഇതാ റൂമിന്റെ മുന്നിൽ എത്തി. ഇതാ ഊനോക്കാടൊക്കെ എടുത്തിട്ടാ വന്നിട്ടുള്ളത്. ഊനോക്കാട് കളിക്കാൻ പോവാ. ഫുൾ ചില്ലിങ് ആണല്ലേ, കളിച്ചിട്ടൊക്കെ റെഡിയായി വരട്ടെ. അപ്പൊ ബാക്കിയുള്ള വീഡിയോ നാളെ കാണാം. നാളത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അതെ രാവിലെ 5:30 എണീറ്റ് പോകുന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. അവരൊക്കെ കണ്ടറിയാം ആരൊക്കെ പോകുന്നു. ഗുഡ് മോർണിംഗ്. അപ്പൊ ഇതാ നമ്മളെ രാവിലത്തെ വ്യൂ കണ്ടില്ലേ, ഇങ്ങനെയാണ് നമ്മളെ വ്യൂ വരുന്നത്. ഇവിടെ കിടന്നു കഴിഞ്ഞാൽ നേരെ ഇതൊക്കെ പൊതിച്ചു വെച്ച് കഴിഞ്ഞാൽ, ഈ കട്ടറൊക്കെ പൊതിച്ചു വെച്ചാൽ കണ്ടില്ലേ, ഇങ്ങനെയാണ് വ്യൂ വരിക. അള്ളി തുറന്ന് കഴിഞ്ഞാൽ സൂര്യനൊക്കെ ഉദിച്ച് പൊന്തി വന്ന് ഏകദേശം അല്ലേ. ഹലോ, ഗുഡ് മോർണിംഗ്. എങ്ങനെ ഉണ്ടായിരുന്നു രാത്രിയോ, ഉറക്കമൊക്കെ നന്നായിരുന്നോ? എന്തായാലും സൂര്യനൊക്കെ ഉദിച്ച് വന്ന് മുകളിലെത്തി. പ്രോഗ്രാമൊക്കെ നടന്ന് അതിൻ്റെ തൊട്ടടുത്താണ് ഇതാ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയുള്ള സ്ഥലം. ഇവിടെ തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 7 മണി മുതലാണെന്നാണ് പറഞ്ഞത്. 7 മണി ഇപ്പോൾ എത്ര മണിയായി? 7:30 7 മണി മുതൽ 9 മണി വരെ 2 മണി കൂടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടൈം ഉള്ളത്. എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഫ്രഷായിട്ട് ഓംലെറ്റ് ആയി കൊടുക്കുന്നുണ്ട്. ഇവിടെ കോൺഫ്ലേക്സും കാര്യങ്ങളൊക്കെ ഇവിടെ ആപ്പിൾ ജ്യൂസ്, ഫ്രൂട്ട്സ്, അതുപോലെ ഇതെന്തായിരുന്നു ഡ്രൈ ഫ്രൂട്ട്സ്, ഓട്സ്, ബേക്ക് ബീൻസ്, വെജിറ്റബിൾ നൂഡിൽസ് എല്ലാം സാധനം തോട്ടുണ്ട്. വെജിറ്റബിൾ ചിക്കൻ ഫഹീറ്റ, ചിക്കൻ ആയിട്ടുള്ള ഐറ്റംസ്, ചിക്കൻ സോസേജ് ഉണ്ട്. ബാക്കിയുള്ള സംഭവങ്ങളാണ് ചീസ് സാൻഡ്വിച്ച്, പാൻ കേക്ക്, എല്ലാ സാധനം ഉണ്ടല്ലോ. കോണ്ടിനെന്റൽ കോണ്ടിനെന്റൽ ആണ്. ഏകദേശം എല്ലാ സാധനങ്ങളും നമ്മൾ നിരത്തി വെച്ചിട്ടുണ്ട്, എല്ലാം എടുത്തിട്ടുണ്ട്. ഫുഡ് കഴിക്കട്ടെ, എല്ലാരും വിശന്നിരിക്കാന്ന്. എനിക്ക് മാത്രം വിശപ്പില്ലല്ലോ. ഒരാള് ടോസ്റ്റ് ചെയ്യുന്നുണ്ട് അവിടെ, ബ്രെഡ് ടോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ കഴിക്കട്ടെ. ഇതാണ് ട്രീ ഹട്ട് വരുന്നത്. നമുക്ക് ട്രീ ഹട്ടിന്റെ ഉള്ളിലൊന്ന് കയറി നോക്കാം. അതുപോലെ നമുക്ക് ആ ഡോമും അതുപോലെ ഹെറിറ്റേജ് വില്ലയൊക്കെ നമുക്കൊന്ന് കാണണം. അപ്പൊ നമുക്കെല്ലാം ഒന്ന് കണ്ടിട്ട് വരാം. ഇതിന്റെ മുകളോട്ട് ഇങ്ങനെ ചാടി കയറി നിൽക്കണം. ഇത് കുറച്ചുകൂടെ നല്ല ഒരു എക്സ്പീരിയൻസ് ഉള്ള സംഭവമായിരിക്കും. താങ്ക് യു. ട്രീ ഹൗസ് എന്നാണ് എൻ്റെ പേര്, അൽ ജസീറ ട്രീ ഹൗസ്. ഇങ്ങനെയാണ് റൂമുള്ള കേട്ടോ, ഈ ഒരു സ്പേസ് ഉള്ളത്. നമ്മുടേതിനേക്കാളും കുറച്ചുകൂടെ ചെറുതാണ്, പക്ഷെ ഫുൾ മരം കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഒരു നല്ലൊരു ഫീലുണ്ട്. ഇപ്പോളല്ലേ അടിപൊളി. ട്രീ ഹൗസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ബാത്റൂം വരുന്ന പുറത്താണ് കേട്ടോ. ജസ്റ്റ് ഒരു ടോയ്ലറ്റ് മാത്രമേ ഉള്ളൂ. കുളിക്കാനുള്ള സൗകര്യമില്ല, കുളിക്കുമ്പോൾ കോമൺ ആണ്. ഇങ്ങനെയാണ് ടോയ്ലറ്റ് വരുന്നത്. നമ്മുടെ ടോയ്ലറ്റിൻ്റെ പുറത്തേക്കാണ്, അതാണ് അതിൻ്റെ പ്രത്യേകത. ഡീലക്സ് ഡോം 3 നമുക്കൊന്ന് കണ്ടുപോകാം. ഇങ്ങനെ അടിപൊളി നല്ല ലുക്കിൽ ചെയ്തു വെച്ചാൽ, ഫുള്ള് ഗ്ലാസ് ആണ്. ഇതാണ് ഇവിടുത്തെ കാണാനുള്ള അട്രാക്ഷൻ ആയിട്ടുള്ള സംഭവം. ഇത് കണ്ടോ, ഇങ്ങനെ ഒരു ഫുള്ള് ഇപ്പം കർട്ടൺ ഇട്ടിട്ടാണ്. ഇങ്ങനെയാണ് ഡീലക്സ് പോഡിൻ്റെ ഉള്ളിൽ വരുന്നത്. വാവ്, ആ ഡീലക്സ് ഡോം, ഡീലക്സ് ഡോമിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെ മുകളിൽ ലൈറ്റ് ഉണ്ട്, എ സി ഉണ്ട്. ഇവിടെയും ബാത്റൂം ഉള്ളിലല്ല, പുറത്താണ് നമുക്ക്. പക്ഷെ നമ്മുടെ അതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഉള്ളിൽ തന്നെയാണ്. ഡൂൺസിൻ്റെ മെനു ഒക്കെ ഇവിടെ തന്നെ വെച്ചിട്ടുണ്ടല്ലോ. ഫുഡ് വേണമെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് കഴിക്കാം. ഇതാണ് അവരുടെ മെനു വരുന്നത്. കൊള്ളാമല്ലേ സംഭവം. കട്ടൺ ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ടാ അല്ലേ. ആ ഇതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ടിട്ട് രാവിലെ ഇങ്ങനെ ഇങ്ങനെ തുറന്നിട്ട് വ്യൂ ഒക്കെ ഇങ്ങനെ കാണാൻ, അതൊക്കെയാണ് അതിൻ്റെ പ്രത്യേകത. കൊള്ളാം അല്ലേ. ഇതാണ് ഇവിടുത്തെ ഒരു എനിക്ക് പുറത്തുനിന്ന് കാണാനുള്ള അട്രാക്ഷൻ. ഉള്ളിൽ കൊള്ളാം കേട്ടോ, നല്ല ടെൻറ്റും കാര്യങ്ങളൊക്കെ നല്ല സെറ്റപ്പായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സംഭവം അടിപൊളി. ഇതാണ് ഇതിൻ്റെ ടോയ്ലറ്റ്. ടോയ്ലറ്റ് ഇതിനോട് പന്തിച്ചിട്ടാണ്, അത് അടുത്തുള്ള സംഭവമാണ്. ഇത് തുറന്നു കഴിഞ്ഞാൽ ഇതിൽ പക്ഷേ കുളിക്കേണ്ട ഓപ്ഷൻ ഇവിടെ ഉണ്ട്. ആ ട്രീ ഹട്ടിന് മാത്രമാണ് ഇല്ലാത്തത്. ഇതിന് കുളിക്കേണ്ട ഓപ്ഷൻ ഉണ്ട്. നോർമൽ ഒരു ടോയ്ലറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ താമസിക്കുന്ന പ്ലാറ്റിനം പോഡ്. നമ്മൾ ഹെറിറ്റേജ് വില്ലേൻ്റെ സൈഡിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. നമ്മളാ ഹെറിറ്റേജ് റൂമിൻ്റെ അടുത്തോട്ട് ഇങ്ങനെ നടക്കുകയാണ്. അതാ നമ്മളെ റൂം അങ്ങ് അവിടെയാണ്. അവിടെ നമ്മൾ ഹെറിറ്റേജ് റൂമിൻ്റെ അടുത്തോട്ട് നടക്കുന്ന സമയത്ത് ഇവിടെ ഒരു ഊഞ്ഞാലുണ്ട്. എന്നാ പിന്നെ റെഡി അല്ലേ? ഓ സെറ്റ് ആട്ടെ. കൈകൊണ്ട് അയ്യോ ഇതാ പോയി. ആ എന്തിനാ ഇപ്പൊ കാലി കെട്ടാൻ പോന്നെ? ഞാൻ എടുത്തില്ലേ, ഞാൻ ആട്ടിത്തരില്ല. എന്തിനാണ് ഞാൻ ഇവിടെ
ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള ഹെറിറ്റേജ് ഹട്ട് വരുന്നത്. ഹെറിറ്റേജ് ഹട്ട് വണ് നമുക്ക് കൊണ്ട് തുറന്നു തന്നിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ്ട്. പുറത്ത് കാണാൻ വേണ്ടി ഒരു വൺ ബെഡ്റൂം തന്നെയാണ്, പക്ഷെ കുറച്ചുകൂടെ വലിയതാ. ഓഹോ, ഇത് ചില്ലറ സെറ്റപ്പ് ഒന്നല്ലല്ലോ, അടിപൊളിയാ. ഇടില്ലേ, ആഹാ, നല്ല വലിയൊരു വാർഡ്രോബും അതുപോലെ ഫ്രിഡ്ജും ഇതൊക്കെ ഉണ്ട്. ഒരുപാട് ഇതൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, കുറേ കോഫീൻ്റെ സംഭവങ്ങളൊക്കെ കൂടുതൽ എക്സ്ട്രാ ഉണ്ട്. വാവ്, ഇവിടെ ഇരിക്കാനൊരു സോഫയും കാര്യങ്ങളൊക്കെ ഉണ്ട്, എ സി ഉണ്ട്, വലിയൊരു ബെഡ്, ഇവിടെ ഇരിക്കാനുള്ള സ്ഥലം. ഇത് അടിപൊളി കേട്ടോ, ഫ്രിഡ്ജിലാണ് സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇത് തുറന്നിട്ട് ഇതാണ് ടോയ്ലറ്റ് വരുന്നത്. ഇതാണ് ടോയ്ലറ്റ്, കൊള്ളാം, നല്ല വലിപ്പമുള്ള ടോയ്ലറ്റും കാര്യങ്ങളും കേട്ടോ, അടിപൊളി ഇതിലെ സംഭവം. ഇനി ഇതിൻ്റെ ഒരു വേറൊരു പ്രത്യേകതയാണ് ഈ സൈഡിലോട്ടുള്ള ഡോർ. ഇന്നെ തുറന്നിട്ട് ഇതാ രാവിലെ ഇവിടെ നിന്ന് എണീറ്റിട്ട് നേരെ പുറത്തോട്ടുള്ള വ്യൂ ആണിത്. അടിപൊളി കേട്ടാ, തുറന്നിട്ട് അവിടെ ഒരു ഫാമൊക്കെയാണ് ആക്ച്വലി. ഇതാ അവിടെ ആടുകളും ഒട്ടകൊക്കെ അവിടെ ഉണ്ട്. നമ്മൾ ഇന്നലെ കണ്ട ഒട്ടകൊക്കെ അവിടെ ഉണ്ട്, ഇവിടെ ആടുകളുണ്ട്. കണ്ടില്ല, അവിടെ ചെറിയൊരു കൃഷിയൊക്കെ നടക്കുന്ന സ്ഥലം. ഇങ്ങനെയാണ് അതിൻ്റെ പുറത്തുള്ളത്. ഇവിടെ ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ഫെസിലിറ്റി കേട്ടോ, ഇത് നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടു. അടിപൊളി, അവിടെ ഒരു ബെല്ലൊക്കെ ഉണ്ടല്ലോ, ആ സംഭവം അത് കൊള്ളാം. എന്താ ഹെറിറ്റേജ് ആയിട്ട് ഇങ്ങേ സൈഡിലോട്ട് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ഗ്യാതറിങ് സ്പോട്ട് പോലത്തെ ഒരു സ്ഥലമുണ്ട്. മറ്റേ ക്യാമ്പ് ഫയർ ചെയ്യാനുള്ള ഒരു സംഭവമാണെന്ന് തോന്നുന്നു, സെറ്റപ്പാണെന്ന് തോന്നുന്നു. അവിടെ നമ്മൾ അതിൻ്റെ പുറത്തോട്ടാണ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മൾ നേരത്തെ കാണിച്ച ആടും കോഴിയൊക്കെ ഉള്ള സ്ഥലം. അങ്ങ് അവിടെ ആട് നിൽക്കുന്നുണ്ട്. ഇവിടെ ഒട്ടകൊക്കെ അതാ, അതിനുള്ള ഒട്ടകമുണ്ട്. ഇവിടെ ഒട്ടകത്തിന് കഴിക്കാനുള്ള പുല്ലൊക്കെ വെച്ചിട്ടതാ. അതുപോലെ ഇവിടെയാണ് ക്വാഡ് ബൈക്കും അതുപോലെ ബഗ്ഗിയൊക്കെ വെച്ചുള്ളത്. ഈ ഒരു സാധനം കാണുന്നില്ലേ, ഡബിൾ, രണ്ടു പേർക്ക് പോകാൻ പറ്റുന്നത്, നാല് പേർക്ക് പോകാൻ പറ്റുന്നത്, ഒരാൾക്ക് പോകാൻ പറ്റുന്നത്, അങ്ങനെ എല്ലാ ടൈപ്പ് സംഭവങ്ങളുണ്ട് കേട്ടോ. കൊള്ളാം, അടിപൊളി. കാണുമ്പോ ഒരു പോവാ, ഒരു വ്യഗ്രത അല്ലേ? അതെ അതെ, പുതിയതാണ് കേട്ടാ. അല്ല, അത്യാവശ്യം നല്ല സെറ്റപ്പാണ്. ഇത് ഇത് നാലു പേർക്ക് പോകേണ്ട സാധനം കണ്ടാ. ഇതിന് എത്രയാണെന്തോ, ഇത് കൊള്ളാം. ഇത് എടുത്തിട്ട് ഒരു ഒരു റൗണ്ട് അടിച്ചിട്ട് വന്നാലല്ലേ. അപ്പൊ എന്നാ വിട്ടാലാ, നമ്മള് ഒരു റൗണ്ട് അടിച്ച് വരണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ആരും കാണുന്നില്ല ഇവിടെ. അതുകൊണ്ടിപ്പോ തൽക്കാലം നമുക്ക് വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നല്ല സെറ്റപ്പ് സംഭവം കേട്ടോ. ഇരിക്കാനൊക്കെ കൊള്ളാം, ഇവിടെ നല്ല സെറ്റ് ചെയ്തിട്ട് നമുക്ക് പോയിട്ട് വരാം. ഇവിടെ ഇതൊക്കെ ഉണ്ട്, ഇത് വെച്ച് തുറന്നിട്ടൊക്കെയാണ് പോകണ്ട. ഇനി ചോദിക്കാണ്ട് പോയിട്ട് വെറുതെ ഇത് വരണ്ട അല്ലേ, കൊള്ളാം എന്തായാലും. അപ്പൊ ഇതാണ് രണ്ടു പേർക്ക് പോകേണ്ട സാധനം. അവിടെ അവിടെ കാണുന്നുണ്ട് വേറൊരു നാലു പേർക്ക് പോകേണ്ട സാധനം വേറെ ഉണ്ട്. അതൊക്കെ സിംഗിൾ പോകേണ്ടതുണ്ട്. എന്തായാലും നല്ല എക്യുപ്മെന്റ്സ് ഒക്കെ കൊള്ളാം, നല്ല നല്ല സാധനമാണെന്ന് തോന്നുന്നു. ഇതിൽ എത്രയാണ് റേറ്റ് വരുന്നതെന്നൊക്കെ ഇവരുടെ വെബ്സൈറ്റ് ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ലൈക്ക് ബട്ടണ താഴെ. അപ്പൊ അത് പോകുന്ന സമയത്ത് നിങ്ങൾ ലൈക്ക് അടിച്ചിട്ട് പോവുക, എന്നിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ ലിങ്ക് കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കിട്ടും. ഇവിടുന്നാണ് ക്വാഡ് ബൈക്ക് ഒക്കെ ഓടിക്കുന്ന സ്ഥലം. ഇവിടുന്നൊക്കെ ഓടിക്കാൻ പറ്റും. വലിയ വണ്ടികളൊക്കെ കാണുന്നത് നിങ്ങൾക്ക് ഇവിടുന്ന് പുറത്തോട്ട് ഓടിക്കാൻ, പുറത്തോട്ട് പോകാനുള്ള സ്ഥലമുണ്ട്. അങ്ങനെ പോയിട്ട് വരാം. സഫാരി ഇതിന്റെ പുറത്തോട്ട് പോകും അല്ലേ. നമുക്ക് കുതിരേനൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. കുതിര കാണാൻ വേണ്ടി ഇതിന്റെ ഉള്ളിൽ കേറാന്ന് പറഞ്ഞു. ഹോഴ്സ് റൈഡ് ഉണ്ട്, എത്ര 50 തറാട്ടാ കേറിട്ട് കണ്ടിട്ട് വരാം. കുതിരച്ചാണോ വേണം. ഓ, എന്താ ഊട്ടി കൊടൈക്കനാൽ പോയ പോലെ ഉണ്ടല്ലേ, കൊള്ളാം. അയ്യോ, ഉള്ളിൽ കയറണോ? അണ്ടർ ജാനേ ഓ കിക്കറേ കാ അതിന്റെ അതിന്റെ മോള്, അതിന്റെ അതിന്റെ ഇത് കണ്ടോ, അതൊക്കെ ഇങ്ങനെ ബ്രെയ്ഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ബ്രെയ്ഡ് ചെയ്ത് വെച്ചോ, ഇങ്ങ് വാ, ഈ സൈഡ് വാ. ഹലോ ഹലോ ഹലോ, ജോണാണ് ഈ കുതിരയുടെ പേര് കേട്ടോ. ആദ്യമായിട്ടാണ് ഒരു കുതിരയുടെ അടുത്ത് ഇത്ര അടുത്ത് നിക്കുന്നത്. പാവല്ലേ, അടിപൊളിയാട്ടാ. ये हमारा अली भाई है, ये हॉर्स को देखभाल करते हैं. ये इसका जो ये ब्रीडिंग किया ना, ये इन्होंने किया है. देखो അടിപൊളി, ഇത് കണ്ടോ, ഇങ്ങനെ ഇത് ചെയ്തിട്ടുണ്ട്. സൂപ്പർ. കാലിൽ അതങ്ങനെ മുറിവ് വരുന്നില്ല തോന്നുന്നു. നല്ല വർഷം, നല്ല ജൈജാന്റിക് അടിപൊളി ആരോഗ്യമുള്ളത്. നമ്മ ജയന്റെ കുതിരേനെ പോലെ ഉണ്ട്. ഞാൻ ഓടിക്കാൻ വേണ്ടി സാഡിൽസ് ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആണല്ലേ, രണ്ട് സാഡിൽ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഒട്ടൊക്കെ ഇവിടെ ഉണ്ട്. ണ്ടോട്ടോ, ഇതിന്റെ ഇവന്റെ പുറത്താണ് നമ്മൾ കയറിയത് നേരത്തെ. ഇന്നലെ ഇന്നലെ നമ്മള് പുറത്ത് കയറി ഒട്ട കാണും. ഹലോ, കോഴി ഇതാ നമ്മളെ നാട്ടിലെ കോഴി. കൊക്കരക്കോ, രാവിലെ കൂക്കിയൊന്നും കേട്ടില്ലല്ലോ അല്ലേ. ഇവരൊക്കെ അങ്ങനെയൊന്നും ഇല്ലാന്ന് തോന്നുന്നു.
അറബി കോഴികൾക്ക് പോവാറില്ല. അപ്പൊ ഇതാണ് കോഴിയുള്ളത്. കോഴി കോഴികളും ആടുകളും ഒക്കെ ഉണ്ടടേ. ഓ, ഒരു മുട്ടനാട് ഉണ്ടടേ. അകത്തോട്ട് അടുത്തോട്ട് ചെല്ലുമ്പോ സൂക്ഷിക്കണം, കുത്തി കയറ്റി തരും. മുട്ടനാട്, ചെമ്മരിയാട്, അതിന്റെ കുഞ്ഞാട് എല്ലാം ഉണ്ട്. അതൊരു ഒരു കുഞ്ഞാട് അവിടെ കിടന്നുറങ്ങുന്നു നോക്ക്. അയ്യോ, ആടൊരു ഭീകര ജീവിയാണ്. ചിലപ്പോ വന്ന് കുത്തിന്ന് വരും. അധികം അടുത്തോട്ട് പോണ്ട, ഇവരെ സ്വഭാവം ഇപ്പൊ മാറുന്ന് പറയാൻ പറ്റില്ല. രാവിലെ എണീറ്റിട്ട് നമ്മൾ സൺറൈസ് ഒക്കെ കാണാന്ന് വിചാരിച്ചു. പക്ഷെ സൺറൈസ് അപ്പോഴേക്ക് സണ്ണൊക്കെ മുകളിലോട്ടെത്തി. പിന്നെ നമ്മൾ ഇറങ്ങി ഫുഡൊക്കെ കഴിച്ച് ഫാമൊക്കെ കണ്ട് കോഴീനെ ആടിനെയും കുതിരേനെയും ഒട്ടകത്തിനൊക്കെ കണ്ട് സമയം 9:30 ആയി. 10 മണിയാണ് ചെക്ക് ഔട്ട്. ഇറങ്ങണേ, വരാണ്. 10 മണി വരെ ഒന്നും ചെയ്യാനില്ല. ഇപ്പത്തന്നെ നല്ല ചൂടാ. വിന്ററിന്റെ കിടില് ഒരു ഡെസ്റ്റിനേഷൻ ആണ്. വിന്ററിന് അടിപൊളിയായിരിക്കും. പക്ഷെ വിന്ററിനാണെങ്കിലും ഈ ഒരു സമയം നമുക്ക് ഡേ ടൈം കുറച്ചൊരു ചൂട് പ്രതീക്ഷിക്കാം. പക്ഷെ കൂടുതലും ഈവനിംഗ് ആക്ടിവിറ്റീസ് 10 മണി വരെ ഉള്ളൂ. 10 മണി വരെ നിങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലും ചെയ്യാനുള്ളത്. കഴിഞ്ഞ ചൂടാണ്. അത് കഴിഞ്ഞ പിന്നെ വൈകുന്നേരങ്ങളിൽ വന്നിട്ട് നിങ്ങൾക്ക് ബാക്കിയൊക്കെ ചെയ്യാം. അതാ ഉള്ളത്. നമ്മൾ ഹൈലി റെക്കമെൻഡ് റൂം ആണ്, ഹെറിറ്റേജ് ഹട്ടാണ്. കിടിലം ഹെറിറ്റേജ്, ആ ഒരു ഹെറിറ്റേജ് വില്ല, വില്ല ടൈപ്പ് ഒരു സംഭവം. അടിപൊളിയാണ് കേട്ടോ അത്. അതാണ് നല്ല ഇതാ. കാരണം അത്ര വലിയ ഡിഫറൻസ് ഒന്നുമില്ല. റൂമുകൾ തമ്മിലെ ഡിഫറൻസ് വെച്ചാൽ ഏറ്റവും കുറഞ്ഞപ്പോൾ ഈ ട്രീ ഹട്ടൊക്കെ കാണുന്നത് വെച്ചാൽ 650 ആണ്. 650, 700, 800, 900, 1000. അങ്ങനെ 100, 100, 100 തരത്തിന്റെ ഡിഫറൻസിലാണ് ഓരോ റൂമുള്ളത്. വെബ്സൈറ്റ് ത്രൂ ബുക്ക് ചെയ്യുന്നതാണ് കുറച്ചും കൂടെ ചീപ്പായിട്ട് കിട്ടുന്നത്. അതെ, വെബ്സൈറ്റ് ത്രൂ ബുക്ക് ചെയ്യുന്ന സമയത്ത് ചാർജസ് എക്സ്ട്രാ ഇല്ല. ആ പറയുന്ന ചാർജ് മാത്രമേ ഉള്ളൂ. ബുക്കിംഗ് ഡോട്ട് കോം ആകുന്ന സമയത്ത് ഇപ്പം നിങ്ങൾ 1000 ബുക്ക് ബുക്ക് ചെയ്യുന്നത് വെച്ചാൽ അതിൻ്റെ മുകളിൽ മറ്റേ സർവീസ് ചാർജ് കൊണ്ട് ഒരു ചെറിയ ചാർജ് എക്സ്ട്രാ വരും. അത് വേണമെങ്കിൽ ഒഴിവാക്കാൻ ഇവിടെ ഡയറക്റ്റ് ബുക്ക് ചെയ്യുന്നത് നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് എല്ലാവർക്കും മനസ്സിലായിക്കാണ് ഇവിടെ എന്തൊക്കെ പ്രോപ്പർട്ടീസിൽ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, എങ്ങനെയൊക്കെയാണ് ഫുൾ ഈ ഒരു സംഭവം എന്നുള്ളത്. സോ ഡെസേർട്ട് സഫാരി ഔട്ട്സൈഡ് ആയിട്ടും ചെയ്യാം. ഫുൾ ഡീറ്റെയിൽസ് ഇവരുടെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റും. എല്ലാം ലിങ്കിന്റെ ഡിസ്ക്രിപ്ഷൻ, ലൈക്ക് ബട്ടണിന് താഴെ, യെസ്, എപ്പോൾ പറയുന്ന സബ്സ്ക്രൈബ് ബട്ടണിന് താഴെ, യെസ്, എപ്പോൾ പറയുന്ന പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ ബൈ.